മാവൂർ ഗവൺമെൻറ് UP സ്കൂളിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ്, ചെയർമാൻ, വിവിധ വകുപ്പ് മേധാവികൾ, പൂർവ്വ അധ്യാപകർ, മാതൃസമിതി അംഗങ്ങൾ, SMC അംഗങ്ങൾ ഉൾപ്പെടെ 1500ഓളം പേർക്ക് ഓണസദ്യ ഒരുക്കി. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി പൂക്കൾ മത്സരം, കമ്പവലി മത്സരം, ഓണപ്പാട്ട് മത്സരം, മ്യൂസിക് ചെയർ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ബലൂൺ പൊട്ടിക്കൽ, മഞ്ചാടി പെറുക്കൽ, വിവിധ കലാപരിപാടികൾ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സംഘടിപ്പിച്ചു. SMC അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ, അധ്യാപകർ, നാട്ടുകാർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.